ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ ടെക്വിത്ഡൂഡ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കണ്ടന്റ് ആണ്. നിങ്ങളൊരു വീഡിയോ ക്രിയേറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നതാണ് വീഡിയോ ഷെയ്ക്കിംഗ്. ആ ഷെയ്ക്കായ വീഡിയോസ് സ്റ്റെബിലൈസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് നേരെ മൊബൈൽ സ്ക്രീനിലേക്ക് പോകുന്ന മുമ്പേ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ മറക്കാതെ എനേബിൾ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോ. ഇപ്പോൾ കഴിച്ച് നമ്മളിതാ മൊബൈൽ സ്ക്രീനിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ആദ്യമേ തന്നെ പറയാം, അധികം ഷെയ്ക്കിംഗ് ഒന്നും നമുക്ക് സ്റ്റെബിലൈസ് ആവും. ആവുമ്പോൾ ചെറിയ രീതിയിൽ ഇറിറ്റേറ്റിംഗ് ഉണ്ടാവും, അത് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഫസ്റ്റ് ഗൂഗിളിൻ്റെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ ആ സെർച്ച് ബാറിൽ ഞാൻ ടൈപ്പ് ചെയ്യുന്ന പോലെ തന്നെ ടൈപ്പ് ചെയ്യാം. നമ്മുടെ ആപ്ലിക്കേഷൻ്റെ പേര് വരുന്നത് ഗൂഗിൾ ഫോട്ടോസ് എന്നാണ്. ഗൂഗിൾ ഫോട്ടോസ് സെർച്ച് ചെയ്താൽ തന്നെ ഫസ്റ്റ് തന്നെ വരും. അപ്പോൾ ഗൈസ്, ഞാനിത് ഇവിടെ സെർച്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഓപ്പൺ ആണ് എഴുതി, ഞാൻ ഓൾറെഡി എൻ്റെ ഫോണിൽ ഇൻബിൽഡ് ആയിട്ടുണ്ടാവും. അധികം ആൻഡ്രോയിഡ് ഫോണിൽ ഇൻബിൽഡ് ആയിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത് ഇവിടെ കാണാൻ പറ്റും, നമുക്ക് 5 billion+ ഡൗൺലോഡ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ട്രസ്റ്റബിൾ ആയിരിക്കും. ഗൂഗിളിൻ്റെ തന്നെ ആയതുകൊണ്ട് കുറച്ചും കൂടി നമുക്ക് വിശ്വസിക്കാൻ പറ്റും. അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ സാധാരണ നമ്മൾ ഗാലറി ഓപ്പൺ ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടാവുക, അതേപോലെ തന്നെ നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഏതെങ്കിലും ഒരു വീഡിയോ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാനിതാ ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ടുണ്ട്, നമ്മൾ പീരങ്കീൻ്റെ ഒരു വീഡിയോ ആണ്. ഇത് അത്യാവശ്യം ഷെയ്ക്കിംഗ് ഉണ്ട്, നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയുണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ ആ ഒരു വീഡിയോ ഉള്ളത്. അത്യാവശ്യം ഷെയ്ക്കിംഗ് ഉണ്ട്, പിന്നെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് വരുന്നുണ്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് മെയിൻ ഉദ്ദേശം സ്റ്റെബിലൈസ് ആണ്, നമുക്ക് സ്റ്റെബിലൈസ് ചെയ്യാം, എൻ്റെ പ്രൊസീജിയേഴ്സിലേക്ക് കടക്കാം. അതിട്ട് ഇതാ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഇതായി ഇവിടെ ഉള്ള 3 എണ്ണത്തിൽ എഡിറ്റിങ്ങിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഒരു അവസ്ഥയിലായിരിക്കും നമ്മളെ മൊബൈൽ സ്ക്രീൻ ഉണ്ടാവുക. അതായത് ഒരു ചെറിയ രീതിയിലുള്ള ഒരു എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഉള്ള പോലെ തന്നെ ചെറിയ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. കുറച്ച് ടൈം ലൈൻ, ചെറിയൊരു ടൈം ലൈൻ ഉണ്ട്, പിന്നെ താഴെ കുറച്ച് 3 സംഭവങ്ങളുണ്ട്, പിന്നെ മേലെ ക്യാൻസൽ ബാർ ഉണ്ട്. ടൈം ലൈൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു നോക്കാം. എത്ര നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ ആ ഒരു വീഡിയോ പാർട്ട് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഇത്രയും സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ അതാ ഈ ഒരു അവസ്ഥയിലാണുള്ളത്. പിന്നെ താഴെ നമ്മളിതാ ഈ ഒരു മ്യൂട്ടഡ് എന്ന് പറഞ്ഞാൽ അവിടെ തൊട്ട് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ കംപ്ലീറ്റായിട്ട് മ്യൂട്ടാവും. അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും, സിമ്പിളാണ്. അത് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു വീഡിയോ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ ഇതാ നമ്മുടെ രണ്ടാമത്തെ ഓപ്ഷൻ സ്റ്റെബിലൈസ്, അവിടെ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ തന്നെ ഓട്ടോമാറ്റിക്കായി സ്റ്റെബിലൈസ് ആവാൻ തുടങ്ങും. ഈ ഒരു ഇതിൻ്റെ ഒരു സ്പീഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ റാമിൻ്റെ അനുസരിച്ച്, പിന്നെ നിങ്ങളുടെ വീഡിയോ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച വീഡിയോൻ്റെ ലെങ്ത് അനുസരിച്ചിട്ടാണ് ഇത് ഡിഫറൻ്റ് ആയിട്ട് വരിക. അപ്പോൾ ഞാനിത് ചെറിയൊരു വീഡിയോ ആയതുകൊണ്ട് ജസ്റ്റ് ഇതാ ഈ ഒരു അവസ്ഥയിലാണുള്ളത്. വേഗം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റെബിലൈസിട്ടൊന്ന് കാണാൻ പറ്റും, ആ ഒരു മനസ്സിലാക്കി നിങ്ങൾക്ക് സ്റ്റെബിലൈസ് ആയോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതായത് നമ്മളെ വീഡിയോ പ്ലേ ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും കാണുമ്പോൾ ജസ്റ്റ് ഒന്നും മനസ്സിലായിന്ന് വരില്ല. അപ്പോൾ നമുക്ക് രണ്ട് ഇതായിട്ട് ഒരേ സ്ക്രീനിൽ രണ്ടെണ്ണമായിട്ട് നമുക്കിത് അതേപോലെ കാണാൻ പറ്റും. നിങ്ങൾ ഇപ്പോഴത്തെ സൈഡിൽ സ്റ്റെബിലൈസറിൽ നിന്ന് കാണിക്കുന്ന സ്റ്റെബിലൈസ് ആയ വീഡിയോസാണ്. ചെറിയ രീതിയിലുള്ളൊരു പിടുത്തം, ഒരു ആ ഒരു സ്റ്റെക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതൊരു ഈ ആപ്ലിക്കേഷൻ്റെ ഡ്രോബാക്ക് ആണ്. നമുക്ക് ഇതേപോലെ നമുക്ക് അവിടെ ഇങ്ങനെ ആ ഒരു സേവ് കോപ്പി എന്നുള്ള ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ സേവ് ആവാൻ തുടങ്ങും. സേവിങ് വീഡിയോ ഒന്ന് കുറച്ച് സമയം കാണിക്കും. അപ്പോൾ ഇതാ താഴെ നമുക്ക് ഇതാ അതേപോലെ സേവ് ഇടുന്ന കാണിക്കും. ഇത്രയും ചെയ്തതിന് ശേഷം ഞാൻ സാധാരണയായിട്ട് ചെയ്യാറ് ഈ ഒരു 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് ആ വേറൊരു ആൽബം ക്രിയേറ്റ് ചെയ്ത് വെക്കാറുണ്ട്. അത് നല്ലതാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ലൈക്ക് സെറ്റിങ്സ് പോയ പോലെയാണ് ഉണ്ടാവുക. ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടാവും, ആഡ് ആൽബം എന്നിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ഞാനിതിവിടെ ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മളൊരു സർക്കിൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഈ ഒരു അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ ആ ഒരു സിസ്റ്റം ഒരു ഇതൊക്കെ സ്ക്രീനിൽ വരിക. ആഡ് ടൈറ്റിൽ നിന്നാണ് ഓപ്ഷൻ എടുത്ത് ജസ്റ്റ് ഒന്ന് ചെറിയൊരു പേര് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ പേര് കൊടുക്കാൻ പോകുന്നത് സ്റ്റെബിലൈസ്ഡ് വീഡിയോ എന്നാണ്. അപ്പോൾ ഇത് സ്റ്റെബിലൈസ്ഡ് വീഡിയോ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് അവിടെ ഒരു ടിക്ക് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് വേറൊരു ആൽബത്തിലായിട്ടുണ്ട്. പിന്നെ ഉള്ളത് നിങ്ങൾ സ്ലോ മോഷനിലാക്കുമ്പോൾ ഈ ഒരു അവസ്ഥയിലാണുള്ളത്, അത്യാവശ്യം ക്ലീൻ ആയിട്ട് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് വെച്ചാൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് വീഡിയോസ് വേണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യാം. DIY വീഡിയോസ് വേണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യാം. ടോയ്സ് വീഡിയോസ് വേണമെങ്കിൽ എന്നെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ അടുത്ത ആഴ്ച കാണാം. അതുവരെ ബൈ.